ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോം റെമഡിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കാരണം എല്ലാവർക്കും പനി വരുന്നുണ്ട്. അപ്പോൾ ഈ പനി മാറിക്കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ കൂടെ വന്ന് ചുമയും ജലദോഷമൊക്കെ അത് മാറാണ്ട് കുറേ കാലം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു ചുമയും ജലദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോം റെമഡിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു റെമഡിയാണിത്. അപ്പോൾ ചുമയൊക്കെ കാരണം ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ തീർച്ചയായിട്ടും അത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ഈ ഒരു മരുന്ന് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് തുളസി ഇല, അത് കൃഷ്ണ തുളസിയുടെ ഇലയാണെങ്കിൽ ഏറ്റവും നല്ലത്. നമുക്ക് വേണ്ടത് പനിക്കൂർക്കലില, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ 3 ചേരുവകൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കരുത്, വെള്ളം ഒന്നും ചേർക്കാതെ നമ്മൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക മിക്സിയുടെ ജാറിലിട്ടിട്ട്. അതിനുശേഷം നന്നായിട്ട് അരയണേ, ഒട്ടും വെള്ളം ചേർക്കരുത്, പ്രത്യേകിച്ച് പറയുന്നത് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് കൈ കൊണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. ഓക്കെ, വെള്ളം ചേർക്കാണ്ട് നമ്മൾ അടിച്ചെടുത്തതാണിത്. അപ്പോൾ നമ്മൾ അത് പിഴിഞ്ഞ് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഇതിനകത്തോട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ല എരിവായിരിക്കില്ല ഇതിന്. അപ്പോൾ ആ എരിവ് ഒന്ന് കുറക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് തേൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറുതേൻ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മരുന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെറിയൊരു ബോട്ടിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഒരു ദിവസം ഒരു 3 നേരമൊക്കെ ആയിട്ട് ഒരു 3-4 ദിവസം നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ചുമയ്ക്കൊക്കെ നല്ലൊരാശ്വാസം കിട്ടും. അപ്പോൾ ഈ ഒരു റെമഡി അല്ലെങ്കിൽ ഈ ഒരു മരുന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചുമയുള്ളവർ.